ശ്രീ പെരുമ്പടവം ശ്രീധരന്റെ ഒരു സങ്കീർത്തനം പോലെ മലയാളികൾ ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ച മികച്ച സാഹിത്യകൃതികളിൽ ഒന്നാണ്. 1996 വയലാർ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഈ നോവലിനെ കുറിച്ചാണ് ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. പെരുമ്പടവത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായിരുന്നു വിശ്വപ്രസിദ്ധ റഷ്യൻ സാഹിത്യകാരനായിരുന്ന ദൊസ്റ്റയേവ്സ്കി. അദ്ദേഹത്തിന്റെ കുറ്റവും ശിക്ഷയും, കരമസോ സഹോദരന്മാർ എന്നീ നോവലുകൾ മലയാളി സമൂഹത്തെ തന്നെ ഏറെ സ്വാധീനിച്ചിട്ടുള്ളതാണല്ലോ. ദൊസ്റ്റയേവ്സ്കിയുടെ ജീവിതത്തിലെ സംഘർഷഭരിതമായ ഒരു കാലഘട്ടമാണ് ഈ നോവലിൽ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ദൊസ്റ്റയേവ്സ്കിയുടെ ചൂതാട്ടക്കാരൻ എന്ന നോവൽ പകർത്തിയെഴുതാൻ തന്റെ ഉപജീവനത്തിനായി അന്ന ഗ്രിഗറിവ്ന സ്നിക്കിന എന്ന സ്റ്റെനോഗ്രാഫർ എത്തുന്നതും അവർ തമ്മിലുള്ള കണ്ടുമുട്ടലുകളും ഒടുവിൽ ജീവിതം പങ്കുവയ്ക്കാൻ അവർ തീരുമാനിക്കുന്നതുവരെയുള്ള സംഭവങ്ങളുമാണ് ഈ നോവലിന്റെ പ്രമേയം. ചൂതുകളിയിൽ പരാജയപ്പെടുകയും മദ്യപിക്കുകയും ചെയ്ത ഒരു രാത്രിയെക്കുറിച്ചുള്ള കഥാനായകന്റെ ഓർമ്മയിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. ഹൃദയത്തിന് തീപിടിച്ചതുപോലെയുള്ള ഒരാളിന്റെ കൂടെ ജോലി ചെയ്യാൻ പ്രയാസമാണെന്ന് അന്ന ആദ്യം കരുതിയെങ്കിലും ക്രമേണ എഴുത്തുകാരന്റെ മാനസിക സംഘർഷങ്ങളെ അന്നയും ഏറ്റെടുക്കുന്നു. അതൊരു ആത്മബന്ധത്തിന് തുടക്കമിടുന്നു. തന്റെ ദുരന്ത ജീവിതത്തിന്റെ ഓരോ അധ്യായവും ദൊസ്റ്റയേവ്സ്കി അന്നയോട് പങ്കുവെക്കുന്നു. അദ്ദേഹം സൈബീരിയയിലെ ജയിലിൽ വെച്ച് മരണത്തെ മുന്നിൽ കണ്ടതിനെ കുറിച്ചും തകർന്ന പ്രണയബന്ധങ്ങളെക്കുറിച്ചും ദാരിദ്ര്യവും അസുഖവും കൊണ്ട് അദ്ദേഹം അനുഭവിക്കുന്ന ഒറ്റപ്പെട്ട ജീവിതത്തെക്കുറിച്ചും ചൂതാട്ടത്തിനോടുള്ള അമിതമായ ആസക്തിയെക്കുറിച്ചും എല്ലാം തന്നെ അന്ന അങ്ങനെ മനസ്സിലാക്കുന്നു. കഥാരചന പുരോഗമിക്കവേ അവർക്കിടയിൽ ഒരു തീവ്ര പ്രണയം രൂപപ്പെടുന്നു. നോവൽ നൽകേണ്ട അവസാന ദിവസം പോലീസ് ഉദ്യോഗസ്ഥന്റെ ചോദ്യത്തിന് മുമ്പിൽ താൻ ദൊസ്റ്റയേവ്സ്കിയുടെ ഭാര്യയാണെന്ന് അന്ന ഉത്തരം നൽകുന്നു. നോവലറ്റ് നൽകിയതിന്റെ രസീത് വാങ്ങി മടങ്ങിയ അന്നയെ ദൊസ്റ്റയേവ്സ്കി ആലിംഗനം ചെയ്യുന്നു. കഥാകാരൻ വിശേഷിപ്പിക്കുന്നത് പോലെ ദൈവം സാക്ഷി നിൽക്കുന്ന ഒരു നിമിഷം. ദുരന്തത്തിന്റെയോ മരണത്തിന്റെയോ ഗർത്തങ്ങളിൽ നിന്ന് ഒരാത്മാവ് ഉയർത്തെഴുന്നേറ്റ് അതിന്റെ ഇണയെ കണ്ടുമുട്ടുന്നത് പോലെ. രചനാ വൈഭവം കൊണ്ടും പാരായണ സുഖം കൊണ്ടും ഭാവസാന്ദ്രത കൊണ്ടും ആസ്വാദകരുടെ മനസ്സിൽ നേരിട്ട് ഇടം നേടിയ ഒരു അപൂർവ കൃതിയാണിത്. വളരെ കുറഞ്ഞ താളുകളിൽ മനുഷ്യ മനസ്സിലെ സംഘർഷങ്ങളും ദുരന്തങ്ങളും അടിയൊഴുക്കുകളും ഉയർത്തെഴുന്നേൽപ്പും ഒരു പ്രവാഹമായി തന്നെയാണ് നമ്മുടെ മുന്നിലേക്ക് ഒഴുകിയെത്തുന്നത്. നിസ്സഹായനായ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഇത്രയേറെ സഹിക്കേണ്ടി വരുന്നതിന്റെ യുക്തി എന്താണ്? ഈ ലോകം തന്നെ ഒരു ചൂതുകളി സ്ഥലമല്ലേ? ചിലർ നേടുന്നു, ചിലർക്ക് നഷ്ടപ്പെടുന്നു. ഓർത്തു നോക്കുമ്പോൾ എല്ലാം ഒരു യാദൃശ്ചികതയല്ലേ? കഥാകാരൻ ഉയർത്തുന്ന ഇത്തരം പ്രശ്നങ്ങൾ കാലത്തെ അതിജീവിക്കുന്നത് ആയതിനാൽ കൂടിയാണ് നോവൽ ഇത്രമേൽ ആസ്വാദ്യകരമായതെന്ന് നിസ്സംശയം പറയാം. ഹൃദ്യമായ ഒരു വായനാനുഭവം എനിക്ക് സമ്മാനിച്ച മലയാളത്തിലെ ഈ മികച്ച നോവൽ നിങ്ങളുടെ വായനാവീഥികളെയും സമ്പന്നമാക്കും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നന്ദി, നമസ്കാരം.